പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിലെ ലെസ്റ്ററിലുള്ള ഡെസ്ഫോർഡ് എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ട്രോപ്പിക്കൽ ബേർഡ്ലാൻഡിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഞാനിപ്പോൾ ലെസ്റ്ററിൽ നിന്നുമാണ് അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 7 മൈൽ ദൂരമാണ് ലെസ്റ്ററിൽ നിന്നും ഈ ട്രോപ്പിക്കൽ ബേർഡ്സ്പാർക്കിലേക്ക് ഉള്ളത്. നിലവിലിപ്പോൾ അവിടെ പ്രവേശിക്കുന്നതിനായിട്ട് ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ തിരക്കുള്ള ചില സീസണിലൊക്കെ ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും അവരവിടെ ഒരുക്കാറുണ്ട്. അതുപോലെ തന്നെ ആഴ്ചയിൽ എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം. എന്നാൽ ചില സീസണുകളിൽ ശൈത്യകാലങ്ങളിലും മറ്റും ഇത് തുറന്നു പ്രവർത്തിക്കുന്ന ദിവസങ്ങൾക്കും സമയത്തിനുമൊക്കെ മാറ്റമുണ്ടാകാറുണ്ട്. ട്രോപ്പിക്കൽ ബേർഡ്ലാൻഡിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്ത് ഇതിന് വലത്തുവശത്തുള്ള നടപ്പാതയിലൂടെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. മനോഹരമായ നടപ്പാതയും അതിന് ഇരുവശങ്ങളിലുമായി ഈ കാണുന്ന വിവിധ ഇനം പക്ഷികളെ പാർപ്പിച്ചിരിക്കുന്ന കൂടുകളും അതോടൊപ്പം അവയുടെ പേരും ആവാസ കേന്ദ്രങ്ങളുമൊക്കെ രേഖപ്പെടുത്തിയ ഫലകങ്ങളും ഇവിടെ കാണുവാൻ സാധിക്കും. വൈകിട്ട് 4 മണി വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയമെങ്കിലും 3 മണിക്ക് ശേഷം ഇവരിവിടെ അകത്തേക്ക് പ്രവേശിക്കുന്നതിനുള്ള ടിക്കറ്റ് നൽകുന്നില്ല. കാരണം കൂടുകൾക്ക് പുറത്തായി ഇവിടെ കാണുന്ന പക്ഷികളെയും മറ്റും 3:30 ആകുമ്പോഴേക്കും കൂട്ടിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കും. ഒരു കൂട്ടം ഫ്ലെമിഞ്ഞോകളെയാണ് ഈ കാണുന്നത്. അവയ്ക്ക് പിന്നിൽ കാണുന്നത് പോലെ ചെറിയ തോടുകളും അരുവികളും കുളങ്ങളുമൊക്കെ ഈ ഒരു പാർക്കിലുടനീളം നമുക്ക് കാണുവാൻ സാധിക്കും. ഏകദേശം 6.5 ഏക്കറാണ് ഈ ഒരു പാർക്കിൻ്റെ വിസ്തീർണം. ഇവിടെ ഏകദേശം 250-ൽ കൂടുതൽ പക്ഷികളുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. വലിയ കൂണുകളുടെ രൂപമാണ് നടപ്പാതയ്ക്ക് ഇരുവശവുമായി ഈ കാണുന്നത്. ഇങ്ങനെ വളരെ മനോഹരമായ നിരവധി നിർമ്മിതികൾ ഈ ഒരു പാർക്കിൻ്റെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. മിലിറ്ററി മക്കാവ് എന്ന ഇനം വലിയ തത്തകളെയാണ് ഈ കാണുന്നത്. ഇവയ്ക്ക് കൂടുകളൊന്നുമില്ല. ഇവ വളരെ സ്വതന്ത്രമായിട്ട് ആളുകളുമായി ഇടപെട്ട് ഇവിടെ കഴിയുകയാണ്. തത്തകളെ കടന്ന് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് സിൽവറി ചീക്ക്ഡ് ഹോൺബിൽ എന്നറിയപ്പെടുന്ന ഇദ്ദേഹത്തിൻ്റെ അടുത്താണ്. ഈസ്റ്റേൺ ആഫ്രിക്ക, എത്യോപ്യ, സൗത്ത് ആഫ്രിക്ക തുടങ്ങിയ സ്ഥലങ്ങളിലെ നിത്യഹരിത കാടുകളിലാണ് ഈ ഇനം വേഴാമ്പലുകൾ സാധാരണയായി ജീവിക്കുന്നത്. വേഴാമ്പലിനെ പിന്നിട്ട് മുമ്പോട്ടെത്തുമ്പോൾ നമ്മൾ കാണുന്നത് യമുവിനെയാണ്. ഓടി നടക്കാൻ പറ്റുന്നത്ര ഒരു വലിയ ഏരിയയാണ് ഇവർ യമുവിന് നൽകിയിട്ടുള്ളത്. ഇവിടെ നിന്നാണ് വുഡ്ലാൻഡ് വാക്കിൻ്റെ തുടക്കം. ചെറിയൊരു കാട്ടിലൂടെ പോകുന്ന രീതിയിൽ പക്ഷികളുടെ ശബ്ദമൊക്കെ കേട്ട് മരങ്ങളും ചെടികളും ഒക്കെ നിറഞ്ഞ ഇതിലെയുള്ള സ്വതന്ത്രമായൊരു നടത്തമാണ് ഈ ഒരു വുഡ്ലാൻഡ് വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് കാണാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നിന്ന് തിരിഞ്ഞ് ബേർഡ്സ് പാർക്കിനുള്ളിലേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ വീണ്ടും പക്ഷികളുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇതാ പന്ത് പോലെ എന്തോ കടിച്ചു പിടിച്ച് പോസ് ചെയ്യുകയാണ്. ഈ കാണുന്നത് പോലെ ഇവിടുത്തെ മിക്ക പക്ഷികളും, പ്രത്യേകിച്ച് തത്തകൾ, ഇവിടെ എത്തുന്ന സന്ദർശകരുമായി വളരെ ഇണങ്ങി പെരുമാറുന്നതാണ് കാണാൻ സാധിച്ചത്.
ഇവരാണ് എൽവിസും ബാംബിയും. ഇവ രണ്ടും ഇവിടുത്തെ പിഗ്മി ആടുകളാണ്. ഈ ബേർഡ്ലാൻഡിനുള്ളിലെ കോഫി ഷോപ്പാണ് ഇത്. ഇവിടെ കോഫിയും സ്നാക്സും ഒക്കെ ലഭ്യമാണ്. ഇതിന് സമീപത്തായി കുട്ടികളുടെ ഒരു പാർക്കും നമുക്ക് കാണാൻ സാധിക്കും. ഇനി പോകുന്നത് ഈ ബേർഡ്ലാൻഡിൻ്റെ ഹൈലൈറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന പാരറ്റ് പാത്ത് എന്ന ഏരിയയിലേക്കാണ്. തത്തകളെ തലയിലും തോളത്തുമൊക്കെ ഇരുത്തി ഫോട്ടോ എടുക്കാനുള്ള സുവർണാവസരമാണ് ഇവർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ പാർക്കിലെത്തുന്ന എല്ലാവരും തന്നെ ഇത്തരത്തിൽ ചിത്രങ്ങൾ പകർത്താറുണ്ട്. ഈ ഒരു ഉദ്യമത്തിന് നമ്മളെ സഹായിക്കാനായിട്ട് ഇവിടുത്തെ സ്റ്റാഫുകളുമുണ്ട്. ആളുകളുമായി വളരെ ഇണങ്ങിയിട്ടുള്ള പക്ഷികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ പാർക്കിലെത്തുന്ന മിക്ക ആളുകളും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഈ ഒരു ഏരിയയിലാണെന്നാണ്. സമയം ഇപ്പോൾ 3:30 ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ പുറത്ത് കാണുന്ന പക്ഷികളെയൊക്കെ കൂടിനുള്ളിലേക്ക് ഇപ്പോൾ മാറ്റി തുടങ്ങി. അങ്ങനെ ബേർഡ്സ് പാർക്കിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെയും 1-2 കൂടുകൾ ഇങ്ങനെ പുറത്തായി കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്ത് സുഹൃത്തുക്കളിൽ എത്തിക്കുകയും ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന യാത്രാ വീഡിയോകൾ കാണുക.